ഇനി പ്രസിഡന്റ് മുന്നിൽ പോയിട്ട് എനിക്കൊന്നും അറിയില്ല സാറേ, രതീഷിന് തന്ന സർട്ടിഫിക്കറ്റാ എന്ന് പറയാം. Happy married life. Law points are correct. This is for real. He's planning to arrest me. മീനാക്ഷിയിൽ ഐഡിയമായ ചില ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. She's disappointed. But I'll cater to her needs later. Now I have ഇതിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.